അയ്യപ്പനെ തൊട്ട് കളിച്ച ആരും ഇതുവരെ രക്ഷപ്പെട്ട ചരിത്രമില്ല. അത് മോൺസൺ വരെ. അത് ഇപ്പോഴത്തെ ഇനി ഇത്രയും പേര് കിടക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ മാപ്പിള ലഹളയുടെ ബേസ് എന്താണ്? ഇത് ഇതിനെ വലിയ സ്വാതന്ത്ര്യ സമരമാണെന്നും ഇത് ഭാരതത്തെ രക്ഷിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയാണെന്നൊക്കെ ഇവിടെ ആൾക്കാർ പറയുന്നത്. ഇവിടെ മഹാത്മാഗാന്ധിക്കും സുഭാഷ് ചന്ദ്രബോസിനും സർദാർ വല്ലഭായ് പട്ടേലിനും മുകളിലുള്ള സ്ഥാനമാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിക്ക് ഇവിടുത്തെ കേരള സർക്കാർ കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഹിന്ദു എന്ന് ഉറക്കെ പറയുന്ന, ഞാനൊരു ഹിന്ദുവാണ് എന്ന് ഉറക്കെ പറയുന്ന, സ്വാഭിമാന ഹിന്ദു എന്ന് അവകാശപ്പെടുന്ന ഒരാൾ 1000 വർഷം പൃഥ്വിരാജ് ചൗഹാനിന് ശേഷം ഭാരതത്തിൽ ഭരണത്തിൽ വരുന്നത് നമ്മുടെ മോദിജിയാണ്. അപ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങൾ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായി. അത് ഒരു കാര്യം ഇനി പറയാനുണ്ട്. മോൺസന്റെ കാര്യത്തിൽ മോൺസന്റെ അന്വേഷണം നടക്കട്ടെ. ആദ്യം അന്വേഷിക്കേണ്ടത് ഈ മോൺസൺ മാനുങ്ങൾ എന്നുള്ള പേരാണ്. അതുപോലും വ്യാജമാണോ എന്നാണ് ഞാൻ സംശയിക്കുന്നത്. തീർച്ചയായിട്ടും. വേറൊരു കാര്യമുണ്ട്, നമ്മൾ മലയാളികൾ എപ്പോഴും അഭിമാനിക്കുന്ന മലയാളികൾ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരാണ്. അവരെ ആരും പറ്റിക്കാൻ പറ്റില്ല. തമിഴന്മാര് മണ്ടന്മാര്, മറ്റൊരു മണ്ടന്മാര്, മറ്റൊരു മണ്ടന്മാരെന്ന് പറയുന്ന മലയാളി അവരെയാണ് പറ്റിച്ചെന്നുള്ളതാണ്. നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. മോൺസൺ മാവുങ്കൽ എന്ന അടിമുടി വ്യാജനായ ഒരു വ്യക്തിയുടെ തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും കഥകളൊക്കെ കേട്ട് അമ്പരന്ന് നിൽക്കുകയാണ് കേരളം. സാധാരണക്കാരായ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അല്പം അമ്പരപ്പും പകപ്പും ആശ്ചര്യവുമൊക്കെ ഉള്ളൂ. പക്ഷേ സമൂഹത്തിലെ ഉന്നത ശ്രേണിയിൽ വിരാജിക്കുന്നവർ, പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കന്മാർ, അതേപോലെ ഉന്നത അധികാരസ്ഥാനങ്ങളിലുള്ളവർ, ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നാണക്കേടിൻ്റെ ഒരു സമയം കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഏതാനും ചില വ്യാജരേഖകളും ആക്രിക്കടയിൽ നിന്ന് മേടിച്ച കുറേ സാധനങ്ങളും ഉപയോഗിച്ച് ഒരു 10-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ കേരളീയ സമൂഹത്തിലെ പ്രമാണിമാരെ ഇത്രയും കാലം വളരെ ഈസിയായി, നിസ്സാരമായി പറ്റിച്ചു എന്നുള്ളത് പ്രബുദ്ധരെന്ന് നാം കരുതുന്ന മലയാളി സമൂഹത്തിൻ്റെ മുന്നിൽ എന്നും ഒരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും മോൺസൺ മാവുങ്കലിൻ്റെ ഈ തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും ഒക്കെ കഥകൾ ഒന്നൊന്നായി പുറത്തു വന്നപ്പോൾ അതിലെ ഏറ്റവും വലിയ അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റായിരുന്നു ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു ചെമ്പോലയുടെ വിവാദവും അതുമായി ബന്ധപ്പെട്ട വാർത്തയും. തീർച്ചയായിട്ടും മോൺസന്റെ കയ്യിൽ നിരവധി ഇത്തരം ചരിത്ര വസ്തുതകൾ എന്ന് അയാൾ അവകാശപ്പെടുന്ന നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ മോശയുടെ അംശവടിയും അതേപോലെ പ്രവാചകനായ മുഹമ്മദ് നബി ഉപയോഗിച്ച മൺ ചിരാഗും ഒക്കെ അയാൾ അവകാശപ്പെട്ടിരുന്നു. അങ്ങനെ പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട ഈ ചെമ്പോല. ഇത് പന്തളം കൊട്ടാരത്തിൻ്റെ ചെമ്പോലയാണ് എന്നാണ് മോൺസൺ മാവുങ്കൽ അവകാശപ്പെട്ടത്. പക്ഷേ ഈ ചെമ്പോലയ്ക്കുള്ള ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കേരളം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ സ്പോണ്ടേനിയസായ ജനകീയ പ്രക്ഷോഭം 2018 ശബരിമലയിലെ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് കോടതി വിധിയും അതിനോട് കേരള സർക്കാർ എടുത്ത രാഷ്ട്രീയമായ നിലപാടും അത് ജനങ്ങളിലുണ്ടാക്കിയ രോഷം അണപൊട്ടിയൊഴുകിയ നാളുകളായിരുന്നു 2018 അവസാന കാലം. ആ സമയത്ത് ഇങ്ങനെയൊരു ചെമ്പോല മുൻനിർത്തി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളിലൊന്ന്, അതിൻ്റെ റിപ്പോർട്ടർ, ഈ മോൺസൺ മാവുങ്കലിൽ നിന്ന് ലഭിച്ച ഈ ചെമ്പോല ഉയർത്തി കാണിച്ച് കൊടുത്ത ഒരു റിപ്പോർട്ട് വലിയ വിവാദമായി. ശരിക്കും ശബരിമല പ്രക്ഷോഭത്തിൻ്റെ അന്തസത്തയെ ചോദ്യം ചെയ്യുന്ന, ആ പ്രക്ഷോഭത്തിലെ ജനകീയ വികാരത്തെ അട്ടിമറിക്കുന്ന നിലയിലുള്ള ഒരു റിപ്പോർട്ടിംഗ് ആയിരുന്നു അത്. ഈ ചെമ്പോല പിന്നീട് കോടതിയിൽ പോലും ഉന്നയിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും രസകരമായ, അല്ലെങ്കിൽ നമ്മളെയൊക്കെ അമ്പരപ്പിക്കുന്ന വസ്തുത. ഇന്ന് മോൺസന്റെ കയ്യിലുള്ള സകല നിർമ്മിതികളും വ്യാജനിർമ്മിതികളാണ് എന്ന് തെളിയുന്ന ഈ ഘട്ടത്തിൽ ഈ ചെമ്പോലയും വ്യാജമാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആരായിരുന്നു യഥാർത്ഥത്തിൽ ഈ ചെമ്പോല ഉപയോഗിച്ച് ഇത്തരമൊരു അട്ടിമറിക്ക് ശ്രമിച്ചത്? ഇതിൻ്റെ പിന്നിൽ എന്തായിരുന്നു ഗൂഢ ഉദ്ദേശം? ഇതിനെതിരെ ഹിന്ദു സംഘടനകൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ശങ്കുറ്റിദാസിനെ പോലുള്ള സാമൂഹ്യ പ്രവർത്തകർ, അഭിഭാഷകനും ആണ് ശങ്കു. ശങ്കു ഇപ്പോൾ തന്നെ DGP പരാതി കൊടുത്തിട്ടുണ്ട്. മറ്റ് ഹിന്ദു സംഘടനകളുടെ പ്രതികരണം എന്താണ്?
വിശ്വഹിന്ദു പരിഷത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനും പ്രശസ്ത സിനിമാ സംവിധായകനുമായ ശ്രീ വിജി തമ്പിയാണ് ഇന്ന് കൂടിക്കാഴ്ചയിൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനായി നമ്മളോടൊപ്പം ഉള്ളത്. ശ്രീ വിജി തമ്പി, സ്വാഗതം ഈ പരിപാടിയിൽ. നമസ്കാരം. നമസ്കാരം. മോൺസന്റെ തട്ടിപ്പുകൾ അങ്ങ് അമ്പരന്നിരിക്കുകയാണെന്നറിയാം. പക്ഷേ ഇതിലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ശബരിമല ചെമ്പോലെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ഇത് പൂർണ്ണമായും വ്യാജമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്ന അവസരത്തിൽ അങ്ങയുടെ ആദ്യ പ്രതികരണം എന്താണ്? അല്ല, ഇത് കാരണം ഈ മോൺസന്റെ എല്ലാ മോൺസൺ ഈ ചരിത്ര രേഖകൾ അല്ലെങ്കിൽ പുരാവസ്തുക്കൾ എന്ന് പറയുന്ന പ്രദർശിപ്പിച്ചിരിക്കുന്ന എല്ലാം ഓരോന്നും വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ശബരിമല എന്ന് പറയുന്ന ഈ നമ്മുടെ ഏറ്റവും മഹത്തായ നമ്മുടെ മലയാളിയുടെ ഏറ്റവും ഒരു വൈകാരികമായ ഒരു ക്ഷേത്രമാണ്. അതെ. ആ ക്ഷേത്രത്തെ വിഘടിപ്പിക്കാൻ, ഹിന്ദുക്കളുടെ മനസ്സിനെ വിഘടിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു ചെമ്പോല അന്ന് പ്രസിദ്ധീകരിച്ചത്. പക്ഷേ അത് മോൺസന്റെ മാത്രം ബുദ്ധിയാണോ, ഇതിൻ്റെ പിന്നിൽ മറ്റൊരുപാട് കുബുദ്ധികൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാര്യം ഇങ്ങനൊരു ചെമ്പോല കൊണ്ടുവരുന്ന് പ്രദർശിപ്പിക്കുന്നതുകൊണ്ട് മോൺസൺ എന്താ ലാഭം? അതെ, ആ ലാഭം ആർക്കാണ് നോക്കണം. കാര്യം ഒരു 2018 ഇങ്ങനെ യുവതി പ്രവേശന സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഒറ്റക്കെട്ടായി, ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഒരേ ഒരു ലക്ഷ്യം. നമ്മൾ ഒരു വലിയ പ്രസിദ്ധമായൊരു ശബരിമല ഒരു ഗാനമുണ്ട്, ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല എന്ന് പറഞ്ഞ ഒരേ ഒരു ലക്ഷ്യത്തിലൂടെ അയ്യപ്പൻ്റെ അയ്യപ്പ ധർമ്മത്തെ രക്ഷിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ മുന്നേറിക്കൊണ്ടിരുന്നപ്പോൾ ആ ലക്ഷ്യത്തിനെ തകിടം മറിക്കാൻ, വിഘടിപ്പിക്കാൻ, കാര്യം ഇത് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഇവിടെ ബ്രാഹ്മണർക്ക് പൂജ ഇല്ലായിരുന്നു, ഇവിടെ പണ്ട് മലയരയന്മാരുടെ സ്ഥലമായിരുന്നു, പിന്നെ ചീറപ്പൻ ചിറയ്ക്കായിരുന്നു മറ്റു അധികാരങ്ങൾ, പിന്നെ ഇങ്ങനെ വ്രതമില്ല, ഇരുമുടിയില്ല എന്നൊക്കെ പറഞ്ഞത് ആൾക്കാരുടെ ഒരു വല്ലാത്തൊരു ഒരു ഒരു അസ്വസ്ഥത സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു അന്ന് നടത്തിയത്. അത് മോൺസൺ മാത്രമായിരിക്കില്ല എന്നാണ് ഞങ്ങളിപ്പോൾ വിശ്വസിക്കുന്നത്. കാരണം മോൺസന് അതിൽ പ്രത്യേക ലാഭമൊന്നുമില്ല. കാര്യം മോൺസന്റെ കയ്യിലിരിക്കുന്ന എത്രയോ അതിനേക്കാളും വലിയ വലിയ സംഭവങ്ങളല്ലേ. ഇവിടെ ടിപ്പു സുൽത്താൻ ഇരുന്ന സിംഹാസനവും യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത നാണയവും അതുപോലുള്ള സംഭവങ്ങളിരിക്കുമ്പോൾ ശബരിമലയുടെ പേരിൽ ഒരു 350 വർഷം മുമ്പ് ഉണ്ടായ ഒരു തിട്ടൂരത്തിന് മോൺസിനെ സംബന്ധിച്ചൊന്നും പ്രാധാന്യമില്ല. പക്ഷെ മറ്റു പലർക്കും അത് പ്രാധാന്യമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഇതിൻ്റെ ലാഭം മറ്റാർക്കാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹിന്ദു യൂണിറ്റി, ഈ പറയുന്ന അരേ സമാജവും ബ്രാഹ്മണരും നായന്മാരും ഈഴവരും എല്ലാവരും ഉൾപ്പെട്ട ഒരു വലിയ ഹിന്ദു സമൂഹമാണ് ഈ വിഷയത്തിൽ മുമ്പോട്ട് വന്നത്, റോഡിലിറങ്ങിയത്. അപ്പോൾ ഇത് തകർക്കാനുള്ള ഗൂഢാലോചന ആരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് അങ്ങ് സംശയിക്കുന്നത്? അല്ല, ഇപ്പോൾ ഹിന്ദു സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മൾ അന്നത്തെ വിഷ്വൽസ് എടുത്ത് നോക്കണം. കാര്യം എത്രയോ പ്രായമായ അമ്മമാർ, 60ഉം 70ഉം വയസ്സായ അമ്മമാർ എൻ്റെ അയ്യപ്പ എന്ന് പറഞ്ഞ് റോഡിലിറങ്ങിയത്. അപ്പോൾ ഒരു രാജേഷ് ജി പറഞ്ഞതുപോലെ അവിടെ നായരുന്നില്ല, ഇഴവനെന്നില്ല, നമ്പൂരി എന്നില്ല, അരയനെന്നില്ല, പറയനെന്നില്ല, എല്ലാ ആൾക്കാരും ഒറ്റ ഒരു ലക്ഷ്യത്തിലൂടെ ഇറങ്ങിയപ്പോൾ അവരിടയിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഉള്ളൊരു ശ്രമമായിട്ട് ഇതിനെ കാണാൻ പറ്റും. കാരണം ചില ആൾക്കാർക്ക് അപ്പം ആ ശരി, ഞങ്ങൾക്കാണ് അധികാരം അല്ലെങ്കിൽ ഞങ്ങൾക്കാണ് അവകാശം, ഇങ്ങനെ ഇല്ല. അപ്പം അത് ഈ ഒരു ഹിന്ദു സമൂഹത്തിൻ്റെ ഒരു ഒരു യോജിപ്പ് അല്ലെങ്കിൽ ഐക്യം അത് ഭയക്കുന്ന കുറേ ആൾക്കാരെങ്കിലും ഇവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ശരിക്കും ശബരിമല പ്രക്ഷോഭം ഈ ഒക്ടോബറിലാണ് വിധി വരുന്നത്. ഈ സമയം, അതായത് ഈ റിപ്പോർട്ട് വരുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രക്ഷോഭം അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന ഒരു സമയത്താണ് ഈ റിപ്പോർട്ട് കൃത്യമായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ ഇതിലൊരു മാധ്യമ ഗൂഢാലോചന ഉണ്ടോ എന്നങ്ങ് സംശയിക്കുന്നുണ്ടോ? പ്രധാനമായിട്ടും ഈ റിപ്പോർട്ട് വന്ന സമയത്ത് നമുക്ക് പലർക്കും ഈ പറഞ്ഞ ഹിന്ദു സംഘടനകൾക്ക് പോലും ഇതിൽ പ്രതികരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയായിരുന്നില്ല എന്ന് കാര്യം അന്നത്തെ അവസ്ഥ അറിയാമല്ലോ. ഈ റോഡിലിറങ്ങി നാമജപം നടത്തുന്നവരെ അറസ്റ്റ് ചെയ്യുക, കല്ലെറിഞ്ഞ് കൊല്ലുക, എത്ര പേര്, എത്ര പ്രായമുള്ള ആൾക്കാർ, എത്ര വയസ്സായ ആൾക്കാർ അറസ്റ്റ് ചെയ്യുക, മൊത്തം ഹിന്ദു സമൂഹത്തിൻ്റെ മനസാക്ഷിയെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള ഓരോ സംഭവങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം വരുമ്പോൾ ഇതിനെതിരെ പോകാനും അല്ലെങ്കിൽ ഇതിലെ സത്യാവസ്ഥ അന്വേഷിക്കാനും പറ്റിയ ഒരു മാനസികാവസ്ഥയായിരുന്നില്ല. മാത്രവുമല്ല, ഇതപ്പോൾ വന്നു ഒരു മാധ്യമത്തിൽ വന്നു അങ്ങ് പോയി എന്നുള്ള കഴിഞ്ഞിട്ട് പക്ഷെ കോടതി ഇപ്പോൾ കോടതി ഇതിനൊക്കെ തള്ളിക്കളഞ്ഞു. കോടതി മാത്രമല്ല ശ്രീ വിജി തമ്പി, ദേശാഭിമാനിമാരെ പോലെയുള്ള CPM മുഖപത്രം 2 പ്രാവശ്യമെങ്കിലും ഇതിൻ്റെ പേരിൽ റിപ്പോർട്ടുകൾ എടുത്തിരുന്നു. 350 വർഷങ്ങൾക്കപ്പുറം ഇവിടെ ബ്രാഹ്മണർക്ക് യാതൊരു കാര്യവും ഇല്ലായിരുന്നു എന്ന് എടുത്തു പറഞ്ഞ് റിപ്പോർട്ടുകൾ ദേശാഭിമാനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അപ്പോൾ അതെന്തിനു വേണ്ടിയായിരിക്കും? ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനല്ലേ?
കാര്യം ഇപ്പോ ബ്രാഹ്മണരാണ് ക്ഷേത്രം ശബരിമല ക്ഷേത്രത്തിൽ തന്ത്രി എന്തുകൊണ്ടാണ് തന്ത്രി എന്നൊരു ശക്തമായ നിലപാടെടുത്തത് സ്ത്രീ പ്രവേശന വിഷയത്തിൽ അപ്പോൾ ആ തന്ത്രിയെ തന്നെ അന്നത്തെ മന്ത്രിസഭയിലുള്ള ദേവസ്വം വകുപ്പിന്റെ മന്ത്രി പോലും തന്ത്രിയെ എത്ര മോശമായി പറഞ്ഞു എന്നുള്ളത് അറിയാമല്ലോ തീർച്ചയായിട്ടും ഓരോരുത്തരും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഓരോരുത്തരും തന്ത്രിയെയും അവിടുത്തെ പൂജാരിമാരെയും വളരെ മോശമായ രീതിയിൽ പ്രതികരിക്കുകയും വളരെ മോശമായ വാക്കുകളിലൂടെ അതായത് മ്ലേച്ഛമായ വാക്കുകളിലൂടെ അവരെ കുറ്റം പറയുകയും ചെയ്തു അപ്പൊ എന്താണ് അപ്പൊ അത് ആ ഒരു സന്ദർഭത്തിലാണ് ഈ സാധനം ഇവിടെ കൊണ്ടുവന്നത് അപ്പം ആ അവരൊന്നും അല്ല മറ്റു പലരുമാണ് അപ്പം ഇതിനകത്ത് അതിനെ ഒരു ഒരു വളരെ വലിയൊരു ഗൂഢാലോചനയുണ്ട് ആ ഗൂഢാലോചനയാണ് നമ്മൾ പുറത്തു കൊണ്ടുവരേണ്ടത് ശരിക്കും ഇതൊരു ഇപ്പൊ താങ്കൾക്ക് താങ്കളുടേതായ ഒരു നിരീക്ഷണവും സംശയങ്ങളും ഉണ്ടാവും ഞാൻ അതുകൊണ്ടാണ് ഇത് എടുത്തു ചോദിക്കുന്നത് ഇതിനകത്തൊരു സി പി എം ഒരു പ്രത്യേക സി പി എം പരിഗണനയുള്ള ചില മാധ്യമപ്രവർത്തകരൊക്കെ ഉൾപ്പെട്ട ഒരു ഗൂഢാലോചന തന്നെ ആയിരിക്കില്ലേ ശബരിമല പ്രക്ഷോഭം എന്ന ഈ ഒരു വലിയ ജനകീയ പ്രക്ഷോഭത്തെ തകർക്കാനുള്ള ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത് കാരണം അന്ന് സി പി എം മാത്രമാണ് ഈ ശബരിമല പ്രക്ഷോഭത്തിൽ ചേരാതെയും അതിനെ പൂർണ്ണമായി എതിർത്തത് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഒരു ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ പ്രക്ഷോഭത്തെ അല്ലെങ്കിൽ ഈ നാമജപ യാത്രകളെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത് സി പി എം മാത്രമാണ് അതിനെ അടിമുടി എതിർത്തത് എന്തായാലും ഞങ്ങൾ സ്ത്രീകളെ അവിടെ കയറ്റുമെന്ന് പറഞ്ഞ് നമുക്കറിയാമല്ലോ അവിടെ സ്ത്രീകളെ കയറ്റിയ വിധം അതെ അതെ അപ്പൊ ആ രീതിയിൽ എങ്ങനെയെങ്കിലും ശബരിമലയുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തകർക്കണമെന്നും ആ ക്ഷേത്രത്തിലുള്ള ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ തകർക്കണമെന്നും അടിയുറച്ച് മുന്നോട്ട് വന്നത് സി പി എം മാത്രമാണ് ഹിന്ദു സംഘടനകളിൽ ഹിന്ദുക്കളുള്ള രാഷ്ട്രീയ സംഘടനകളിൽ മറ്റു നമ്മൾ പറയേണ്ട കാര്യമില്ല കാരണം അവർക്ക് അവരുടെ ബന്ധപ്പെട്ട വിഷയമല്ലത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഗൂഢാലോചനകളുണ്ടെങ്കിൽ അവർക്ക് പങ്കുണ്ടോ എന്ന് നമുക്ക് വെറുതെ പറയാൻ പാടില്ലല്ലോ അത് തെളിയിക്കപ്പെടണം അപ്പൊ കേസെടുത്ത് ഇതിന്റെ ഒരു കേസെടുത്ത് ആദ്യം കേസെടുക്കേണ്ടത് ആദ്യമായിട്ട് ഈ രേഖ പുറത്തു കൊണ്ടുവന്ന ഈ പറഞ്ഞ ആ ചാനലിനും ആ ചാനലിന്റെ റിപ്പോർട്ടർക്കും ചാനലിന്റെ മാനേജ്മെന്റിനെതിരെയും അതുപോലെ ഇത് ഈ രേഖ അവർക്ക് നൽകിയ ഇപ്പൊ തന്നെ അറസ്റ്റിലായ മോൺസിനെതിരെയാണ് ആദ്യം കേസെടുത്ത് അന്വേഷിക്കേണ്ടത് ഈ രേഖയുടെ പേരിൽ കാര്യം അത് അവരുടെ വാർത്ത വന്നതിനു ശേഷമാണ് മറ്റു പലരും അതിനെ റീപ്രൊഡ്യൂസ് ചെയ്തത് തീർച്ചയായിട്ടും അതിനെ ബേസ് ചെയ്തിട്ട് ആദ്യം അവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ ചെയിനായിട്ട് പലരും കുടുങ്ങും പല ഗൂഢാലോചനകളും പുറത്തു വരും ഒരു ഹിന്ദു സമൂഹത്തിന് അത് ഒരു പുതിയൊരു വഴിത്തിരിവായിരിക്കും ഇത് എന്നാണ് എൻ്റെ വിശ്വാസം പക്ഷേ അങ്ങ് നേരത്തെ പറഞ്ഞു ഈ ചെമ്പോലപ്പുറത്ത് വന്ന സമയത്ത് ഒരു കൺഫ്യൂഷനാണ് ഉണ്ടാക്കാൻ ശ്രമിച്ചു അത് ഒരു പരിധിവരെ വിജയിച്ചു എന്ന് വേണം കരുതാൻ കാരണം ഹിന്ദു സംഘടനകൾ ഒന്നും തന്നെ ഇപ്പോൾ അങ്ങ് പ്രതിനിധാനം ചെയ്യുന്ന വിശ്വേന്ദ്രപുരുഷത്തുൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ ഒന്നും തന്നെ ഈ രേഖയുടെ ആധികാരികതയെ അന്ന് ചോദ്യം ചെയ്തില്ല അന്ന് അവരെല്ലാം നിശബ്ദരായിരുന്നു അല്ലേ അത് ഞാൻ പറഞ്ഞില്ല അപ്പൊ അവര് അവരുടെ ആ ലക്ഷ്യം വിജയിച്ചു എന്ന് വേണ്ടേ കാണാൻ വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല കാര്യം അന്നത്തെ ഒരു മാനസിക അവസ്ഥ എങ്ങനെയായിരുന്നു ഇങ്ങനെ ഈ ഒരു വിഷയത്തിനേക്കാളും വലിയൊരു വിഷയം മുമ്പ് കിടക്കുകയാണ് കാര്യം ഈ പറഞ്ഞ ശബരിമലയെ രക്ഷിക്കാൻ വേണ്ടി ശബരിമലയിൽ ഈ ആചാരങ്ങൾ ലംഘിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ആൾക്കാർ കമ്പനി തെരുവിലിറങ്ങുകയും ശബരിമലയെ സംരക്ഷിക്കാൻ വേണ്ടി അവിടെ ആൾക്കാർ ഒന്നിച്ച് കൂടുകയും ചെയ്ത മറ്റൊരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഇടയിൽ കൂടെ കൊണ്ടുപോകുന്നത് ഓക്കെ അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല അപ്പൊ ഞാൻ അത് തന്നെ ചോദിക്കുന്നത് ഇപ്പൊ ശങ്കുറ്റിദാസിനെ പോലുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം ഡി ജി പിക്ക് പരാതി കൊടുത്തിരിക്കുന്നത് ഡി ജി പിക്ക് പരാതി കൊടുത്തിരിക്കുന്നത് അന്വേഷിക്കണം എന്ന് പറഞ്ഞാണ് അന്വേഷണം പൂർണ്ണമായിട്ട് നടക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അദ്ദേഹം കേസിന് പോകുന്നു അദ്ദേഹം പറയുന്നുണ്ട് ഹിന്ദു സംഘടനകൾ എന്താണ് ചെയ്യുന്നത് വിശ്വേന്ദ്രപുരുഷത്ത് ഇതുവരെ എന്തുകൊണ്ടാണ് ഒരു കേസ് കൊടുക്കാത്തത് വിശ്വേന്ദ്രപുരുഷത്ത് കേസ് കൊടുത്തു കഴിഞ്ഞല്ലോ കൊടുത്തു കഴിഞ്ഞാൽ ഡി ജി പിക്ക് പരാതി കൊടുക്കുക എന്നല്ല ഡി ജി പിക്ക് അല്ല കേസ് കൊടുക്കേണ്ടത് നമ്മൾ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം അതാണ് പ്രാഥമികമായി ചെയ്യേണ്ടത് അവിടെ FIR രജിസ്റ്റർ ചെയ്യണം രജിസ്റ്റർ ചെയ്തിട്ട് അതിന്റെ പേരിലാണ് നമുക്ക് ഡി ജി പി അന്വേഷണം നടത്തണമെന്നോ അല്ലെങ്കിൽ സ്പെഷ്യൽ ഏജൻസി വെച്ച് അന്വേഷിക്കണമെന്നോ പറഞ്ഞ് ഡി ജി പി കംപ്ലയിന്റ് കൊടുക്കേണ്ടത് നമ്മളൊരു ഒരു ഒരു കംപ്ലയിന്റ് കൊടുക്കാതെ ഒരു പ്രാഥമികമായ ഒരു കംപ്ലയിന്റ് രജിസ്റ്റർ ചെയ്യാതെ ഡി ജി പിക്ക് പോയിട്ട് എന്താ കാര്യം ഞങ്ങളിപ്പോൾ പ്രാഥമികമായിട്ട് കംപ്ലയിന്റ് കൊടുത്തു കഴിഞ്ഞു ഞങ്ങളുടെ വിശ്വഹിന്ദു പരിഷത്തിൻ്റെ കേരള ജനറൽ സെക്രട്ടറി ശ്രീ വി ആർ രാജശേഖരൻ ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിന്റ് കൊടുത്തു ഈ വിഷയം ഈ വിഷയം തന്നെ അപ്പൊ ഇത് അന്വേഷിക്കണം തന്നെ അന്വേഷിക്കണം ഇതിപ്പോ കേരള പോലീസ് അന്വേഷിച്ചാൽ ഇത് എവിടം വരെ പോകുമെന്ന് ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ പറ്റില്ല കാരണം നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ കേരള പോലീസിലെ ഉന്നതർ പോലും മോൺസനുമായിട്ട് അപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ ഒരു പ്രാഥമിക നിലയിലാണ് കൊടുത്തിട്ടുണ്ട് അടുത്ത ഞങ്ങളുടെ ഒരു എന്ന് വെച്ചാൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് തന്നെയാണ് കാര്യം ഇതൊരു രാജ്യത്തിൻ്റെ തന്നെ പ്രശ്നമാണ് കാരണം മറ്റ് എത്രയോ
ഈ പുരാവസ്തുകൾ ഇയാൾക്ക് എന്തോ ഒരു ഒരു വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും പുരാവസ്തുകൾ അതും പുള്ളി അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതെ അതെ. അപ്പൊ ഈ പറഞ്ഞ വേൾഡ് റെക്കോർഡ് എന്നാ പറയുന്നത് ആർക്കും ക്രിയേറ്റ് ചെയ്യാവുന്ന രീതിയിൽ ആയി മാറിപ്പോയോ? അപ്പം അതൊരു ഒരു എന്താ പറയാ, ഇതൊരു ഒരു ദേശീയ വിഷയം തന്നെയാണ്. ദേശീയ ഇതിന്റെ ഒരു സാമൂഹിക ആഘാതം, ഇങ്ങനെ ഒരു വ്യാജ റിപ്പോർട്ടിൻ്റെ സാമൂഹിക ആഘാതം പോലും ഇവരാരും കണക്കിലെടുത്തില്ല എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു പ്രക്ഷോഭം നടക്കുമ്പോൾ ആ സമൂഹത്തെ പൂർണ്ണമായിട്ടും ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കാനുള്ള ഒരു ഗൂഢതന്ത്രമാണ് ഇവിടെ അരങ്ങേറിയത്. അതിനുണ്ടാക്കാമായിരുന്ന ഒരുപക്ഷെ ഒരു കലാപത്തിലേക്കോ അല്ലെങ്കിൽ ചേരിതിരിവിലേക്കോ ഒരു വയലൻസിലേക്കോ ഒക്കെ പോകാൻ പറ്റുന്ന രീതിയിലൊരു റിപ്പോർട്ടാണ് അന്ന് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. അത്തരം ഒരു ഗുരുതരാവസ്ഥ ഈ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കാര്യം ഇത് ഹിന്ദു സമൂഹത്തിനെ വിഘടിക്കാൻ വേണ്ടിയൊരു ശ്രമമായിരുന്നല്ലോ. കാര്യം ഇത് ചില ആൾക്കാർ, അപ്പം അതായത് ഒറ്റക്കെട്ടാകാൻ പാടില്ല, ഒരു ഹിന്ദു ഐക്യം ഉണ്ടാകരുത്, ഐക്യത്തിനെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢശ്രമം, അതിനൊരു ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞത്. ഇത് മോൺസൺ എന്ന് പറയുന്ന വ്യക്തിക്ക് താല്പര്യമുള്ള വിഷയമല്ല, ഇതൊരു സംഘടനകൾക്കോ അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരുപാട് പ്രസ്ഥാനങ്ങൾക്കോ ഇതിൻ്റെ ഈ ഗൂഢാചരണയിൽ പങ്കുണ്ടെന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. തീർച്ചയായിട്ടും ഈ ശബരിമല എന്ന് പറയുന്നത് ഒരു ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിന്ദു ഒരു സാമൂഹിക സമന്വയത്തിൻ്റെ കേന്ദ്രമാണ്. അവിടെ ഈ പറയുന്ന ബ്രാഹ്മണൻ പൂജിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള ഹിന്ദു വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ഏറ്റവും കൂടുതൽ ഭക്തരായിട്ട് അവിടെ എത്തുന്നത്. എല്ലാവരും സ്വാമിമാരാണ്, എല്ലാവർക്കും സമത്വമുണ്ട്. അങ്ങനെ ഒരു സ്ഥലം, അങ്ങനെ ഒരു ആധ്യാത്മിക കേന്ദ്രം തകർക്കാനായിട്ട് വർഷങ്ങളായി നിരവധി ശ്രമങ്ങൾ നടക്കുന്നുണ്ട് കേരളത്തിൽ. ഇതിലെല്ലാം വ്യാജ നിർമ്മിതികളാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. നിലയ്ക്കൽ സമരം അങ്ങേക്ക് ഓർമ്മയുണ്ട്, 80s തുടക്കത്തിൽ അന്ന് ഒരു വ്യാജ കുരിശാണ് ഇത് ഉപയോഗിച്ചത്. ഇതിനെതിരെ ശക്തമായ ഒരു ജാഗ്രത പുലർത്താൻ ഹിന്ദു സംഘടനകൾക്ക് സാധിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ നിലയ്ക്കൽ സമരത്തിലാണ് ഹിന്ദുക്കളുടെ ഇടയിലൊരു ജാഗ്രത ഉണർന്നു തുടങ്ങിയത്. അതിന് മുമ്പ് അത്രത്തോളം ഇല്ല. നിലയ്ക്കൽ പ്രശ്നം വന്നപ്പോൾ അന്ന് നമ്മുടെ സംഭുജ്യ സ്വാമി, നമ്മുടെ ചെങ്കോട്ടുകോണം സ്വാമിജിയായിരുന്നതിൻ്റെ സത്യാനന്ദ സരസ്വതി സ്വാമിജികളാണ് അതിൻ്റെ മുന്നിൽ നിന്നത്. അതുപോലെ അന്നാണ് അദ്ദേഹമാണ് അതിനെ ഒരു ഇഷ്യൂ ആക്കി മാറ്റിയതും. അതിൽ നിന്നാണ് ഹിന്ദുക്കൾക്കൊരു ഉണർവ് വന്നത്. പക്ഷേ ഇപ്പം ശബരിമല ഈ ഇഷ്യൂ വന്നപ്പോഴത്തേക്കും എന്താ വിചാരിച്ചത്? ഇവർ വളരെ എളുപ്പത്തിൽ സ്ത്രീകളെയും കയറ്റി ആ ക്ഷേത്രത്തിനെ നശിപ്പിക്കാൻ വിചാരിച്ചു. അത് തടഞ്ഞില്ലേ. പിന്നെ അവസാനം എന്താ, രാത്രിക്ക് രാത്രി ഇരുട്ടിൻ്റെ മറവിൽ രണ്ടുപേരെ കള്ളവേഷം കിട്ടിച്ച്, അത് അതാണോ രീതി? ഒരു ഒരു സംസ്ഥാനത്തെ ഒരു മന്ത്രിസഭയോ അല്ലെങ്കിൽ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ട രീതിയാണോ ചെയ്തത് അവര്? അതെന്തോ ഒരു വാശി തീർക്കാൻ വേണ്ടി ചെയ്തത്. ആരോടുള്ള വാശി? അയ്യപ്പനോടുള്ള വാശിയോ, അതോ ഭക്തജനങ്ങളോടുള്ള വാശിയോ, അതോ ഹിന്ദു സമൂഹത്തോടുള്ള വാശിയോ? ആരോടുള്ള വാശിയായിരുന്നത്? അത് ആലോചിക്കേണ്ട കാര്യമല്ലേ. അതാണ് ഞാൻ ചോദിച്ചത്. കാലാകാലങ്ങളായിട്ട് നമ്മുടെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും സാമുദായിക സംഘടനകൾക്കും ഒക്കെ ശബരിമല തകർക്കുക എന്നുള്ളത് ഒരു പ്രധാന അജണ്ടയാണ്. അത് എന്തുകൊണ്ടായിരിക്കും? ഇപ്പം രാജേഷ്ജി ചോദിച്ച ഒരു ചോദ്യം ഇതിനാണ് അതിൻ്റെ ഉത്തരം. കാര്യം ശബരിമല എന്ന് പറയുന്നത് ഈ അന്തർദേശീയ തലത്തിൽ പോലും ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ആരാധനാ കേന്ദ്രമാണ്, ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങളൊന്നുമില്ല. അവിടെ ഹിന്ദു ആവണമെന്നില്ല വരുന്നവർക്ക്, ആർക്കും വരാം. അയ്യപ്പനെ വിശ്വസിക്കുന്ന അവിടെ എഴുതി വെച്ചിരിക്കുന്ന എന്താ, കയറി വരുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് തത്വമസി എന്നാണ്. തത്വമസി എന്ന് വെച്ചാൽ നീ തന്നെയാണ് ഞാൻ തന്നെയാണ് നീ, എല്ലാം ഒന്നാണ്. അയ്യപ്പൻ അവിടെ, അയ്യപ്പൻ എന്ന് പറയുന്നത് നമ്മൾ മാലയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പേര് പറയില്ലല്ലോ, ഇല്ല അയ്യപ്പ എന്ന് പറയുള്ളൂ. അപ്പം മാലയിട്ടിരുന്ന ആളും അയ്യപ്പനാണ്, ആ ശ്രീകോവിലിനകത്ത് ഇരിക്കുന്ന ആളും അയ്യപ്പനാണ്. അപ്പം അതാണ് തത്വമസി, എല്ലാം ഒന്നാണ്. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ മറ്റ് ക്ഷേത്രങ്ങളിൽ, ഇപ്പോൾ ഗുരുവായൂരോ അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളിലോ അവിടുത്തെ പൂജാരി ഈ ശുദ്ധം മാറാൻ പാടില്ല എന്ന് പറയും. അതേ സപ്പോസ് നമ്മൾ പോകുമ്പോൾ അദ്ദേഹം നമ്മുടെ ദേഹത്തിൽ തട്ടു, നമ്മൾ അതേ ദേഹത്ത് തട്ടിക്കഴിഞ്ഞാൽ വീണ്ടും കുളിച്ചിട്ട് ശിവോയിൽ കയറാവും. ശബരിമലയിൽ അതില്ല. ശബരിമലയിൽ ആ വ്യത്യാസമില്ല. ഇപ്പോൾ നമ്മൾ മേൽശാന്തി നമ്മൾ തൊട്ടാലോ അല്ലെങ്കിൽ തന്ത്രിയെ തൊട്ടാലോ അദ്ദേഹത്തിന് ആ ശുദ്ധം മാറുന്നില്ല, അദ്ദേഹം കയറാം. കാര്യം അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റമാണ് ശബരിമലയിലുള്ളത്. അവിടെ ഇരിക്കുന്ന അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ഇത് ഇത്തരം ചിന്തകളിൽ നിന്നെല്ലാം മാറി ഒരു മറ്റൊരു തലത്തിലുള്ള ആളാണ്. നമ്മളൊരു സന്യാസ രൂപത്തിലിരിക്കുന്ന ആളാണ്. അപ്പം അവിടെ മാത്രമല്ല, നമുക്കിത് ഓരോ ഇപ്പം 3 വർഷമായില്ലേ നമ്മൾ ഈ ഇഷ്യൂ തുടങ്ങിയിട്ട്, ഓരോന്നായിട്ട് പൊങ്ങി പൊങ്ങി വരികയല്ലേ. ആരും ഒന്നും ചെയ്തില്ലെങ്കിലും ഇത് ചെയ്യാണ്ടിരുന്ന കലിയുഗ വരദനാണ് അയ്യപ്പൻ, കലിയുഗത്തിൻ്റെ രക്ഷകനാണ് അയ്യപ്പൻ.
അപ്പൊ അദ്ദേഹം തന്നെ ഓരോന്ന് കൊണ്ടുവരും. അയ്യപ്പനെ തൊട്ട് കളിച്ച ആരും ഇതുവരെ രക്ഷപ്പെട്ട ചരിത്രമില്ല. അത് മോൻസൺ വരെ, അത് ഇപ്പോഴത്തെ ഇനി ഇത്രയും പേര് കിടക്കുന്നു. വലിയ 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 പല തലകളും ഇനി ഉരുളാൻ കിടക്കുകയാണ്. ഉരുളുന്ന് തന്നെയാണ് ഉരുളും. അല്ല അല്ല, പിന്നെ എന്താ, ഞാൻ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ എന്റെ അയ്യപ്പ എന്ന് പറഞ്ഞ് വിശ്വസിച്ച് പോകുന്ന ആ മഹാക്ഷേത്രത്തെ, ആ മഹാ ക്ഷേത്രത്തിന് ഇത്രയല്ലേ ഉള്ളൂ, ക്ഷേത്രം ശബരിമല അത്രയേ ഉള്ളൂ, ആ ക്ഷേത്രത്തെ തകർക്കാൻ ഇത്രയും പേര് നടത്തുന്ന ഗൂഢാലോചന ഏതെല്ലാം തലത്തിൽ. സുപ്രീം കോടതിയിൽ പോലെ അതിനൊരു ആ രീതിയിൽ എന്തിനത്ര ആവശ്യം? അതിനൊക്കെ എത്രയോ മഹാക്ഷേത്രങ്ങളുണ്ട് ഇന്ത്യയിൽ, എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ ശബരിമല എന്തിനാണ് ടാർഗറ്റ് ചെയ്യുന്നത്? കാര്യം ഇത് ജനങ്ങൾ എല്ലാവർക്കും ഒരുപോലെ, എല്ലാവരെയും ഒരുപോലെ, എല്ലാവർക്കും ശബരിമല എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലോ ഒരു വിഗ്രഹത്തിലോ വിശ്വാസത്തിലോ ഉപരി ഒരു വികാരമാണ്. അത് മനസ്സിലാക്കുന്ന ഈ സർക്കാർ പരാജയം. ഒരാള് ശബരിമലയിൽ ഒരിക്കൽ പോയി വ്രതം അനുഷ്ഠിച്ച് പോയി ആ ദർശനം കഴിഞ്ഞാൽ അയാൾക്ക് അടുത്ത വർഷമാകുമ്പോൾ ഇരിക്കപ്പെടുത്തി ഉണ്ടാവില്ല, വ്രതം എടുത്തിരിക്കും, അവിടെ പോയിരിക്കും. അതാണ് അയ്യപ്പന്റെ ശക്തി. അത് മനസ്സിലാക്കി അതിനെ നശിപ്പിക്കാൻ, അതിനെ തകർക്കാൻ നടത്തുന്ന ഗൂഢശ്രമങ്ങളാണിതെല്ലാം. അപ്പൊ അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ മോൺസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിലുണ്ടെന്ന് പറയുന്നത് ഈ പന്തളം കൊട്ടാരത്തിൽ നിന്ന് അവകാശപ്പെടുന്ന ചെമ്പ് തിട്ടൂരം. പക്ഷേ ഈ തിട്ടൂരത്തെ കുറിച്ച് മറ്റൊരു പ്രശ്നം, മലയര സമാജമുണ്ട്. അതിൻ്റെ ഒരു നേതാവ് കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ മാധ്യമത്തിൽ ചർച്ചയിൽ പറഞ്ഞത് ഒരു പക്ഷേ അത് വ്യാജമാണെങ്കിൽ കൂടി അതിലെ കണ്ടന്റ് സത്യമാണ് എന്നാണ്. അവരുമായിട്ട് സംസാരിക്കാൻ വിശ്വേന്ദ്രപരിഷത്ത് ശ്രമിച്ചിട്ടുണ്ടോ മലയര സമാജവുമായി? ആൾക്കാരുണ്ട്, അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു കൺഫ്യൂഷൻ. ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഒരു ആചാരവും അനുഷ്ഠാനവും നിശ്ചയിക്കുന്നത് കാലാകാലങ്ങളിൽ. ഇപ്പോൾ ശബരിമല ക്ഷേത്രം ഇതിന് മുമ്പ് ഏറ്റവും വലിയ ഒരു സംഭവം ഉണ്ടായത് 1950 കാലഘട്ടത്തിൽ ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിച്ചു. അതെ, യഥാർത്ഥ വിഗ്രഹം ഉടച്ചു. അതെ, പൊട്ടിച്ചു, തീവച്ച് നശിപ്പിച്ചു. അതിന്റെ പിന്നിലുള്ള കേസ് തെളിയിച്ചിട്ടുണ്ടോ? ആ കേസ് തെളിയിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ EMS മന്ത്രിസഭ കേരളത്തിൽ ഭരണത്തിൽ വന്നത്. ആ കേസ് എന്തായി? അതിന് റിപ്പോർട്ടുണ്ടായ റിപ്പോർട്ട് ഇതുവരെയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? അതിന് നടപടി എടുത്തിട്ടുണ്ടോ? പക്ഷെ എന്നിട്ട് അന്ന് ആ കേസിൽ പെട്ട ആൾക്കാരുടെയൊക്കെ അവസ്ഥയും അവരുടെ കുടുംബത്തെ അവസ്ഥയും നോക്കണം. അപ്പം അപ്പൊ ആരും ഒന്നും ചെയ്തില്ലെങ്കിലും ചെയ്യാൻ പറ്റുന്ന ആളാണ് മോളിൽ ഇരിക്കുന്നത്. അത് കൃത്യമായിട്ട് ചെയ്തോളൂ, അതിൽ സംശയമൊന്നും വേണ്ട. അപ്പൊ അതുകൊണ്ട് അതുപോലെ അന്ന് തുടങ്ങിയതാണിത് ക്ഷേത്രത്തെ. അന്ന് പുനഃപ്രതിഷ്ഠ ചെയ്തപ്പോഴാണ് പുതിയ രീതിയിലുള്ള ക്ഷേത്ര ചടങ്ങുകളെല്ലാം പുനഃസംഘടിപ്പിച്ചത്. അതിന്റെ ഭാഗമായിട്ട് അതിന് മുമ്പുണ്ടായിരുന്ന ചില ആചാരങ്ങൾ മാറ്റുകയും പുതിയ ആചാരങ്ങൾ വരികയും പുതിയ അനുഷ്ഠാനങ്ങൾ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് അന്ന് ഈ പുതിയ പ്രതിഷ്ഠ, പുതിയ ശബരിമല അയ്യപ്പന്റെ പുതിയ പ്രതിഷ്ഠയാണ്. ആ പഴയ വിഗ്രഹം മാറ്റിയിട്ട് പുതിയ വിഗ്രഹമാണ്. അത് തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അവരും കൂടെ ഉൾപ്പെട്ടിട്ടാണ് അത് ചെയ്തത്. അതിനുശേഷമാണ് മറ്റു പല സിസ്റ്റവും വന്നിട്ടുള്ളത്. എപ്പോഴും കലാകാലങ്ങളിൽ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വ്യത്യാസം വരും. അത് നമ്മൾ ക്ഷേത്രത്തിലെ ഭഗവാന്റെ അനുവാദം വാങ്ങിച്ച് അഭിപ്രായം അറിഞ്ഞാൽ അതിന് ദേവപ്രശ്നം എന്ന് പറയുന്നത്. ദേവപ്രശ്നത്തിലൂടെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ മാറ്റങ്ങൾ വരുന്നത്. അതെ അതെ. ഞാൻ ചോദിക്കട്ടെ, ഈ മാപ്പിള രഹളയുടെ ബേസ് എന്താണ്? ഇവിടെ മഹാത്മാഗാന്ധിക്കും സുഭാഷ് ചന്ദ്രബോസിനും സർദാർ വല്ലഭായ് പട്ടേലിനും മുകളിലെ സ്ഥാനമാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിക്ക് ഇവിടുത്തെ കേരള സർക്കാർ കൊടുക്കാൻ ശ്രമിക്കുന്നത്. മോൺസന്റെ അന്വേഷണം നടക്കട്ടെ. ആദ്യം അന്വേഷിക്കേണ്ടത് ഈ മോൺസൺ മാനുകളുടെ പേരാണ്.